നമസ്കാരം, ഹൈറേഞ്ച് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എച്ച് സി എൻ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡിസൈനിംഗിന്റെ പ്രൗഢി ഗായത്രി ഡിസൈൻസ്. Ladies wear, gents wear and kids wear in all categories. Gayathri Designs Wedding Center, Kattapana, Thodupuzha. ഇടുക്കിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. പുതിയതായി 151 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് പുതിയ രോഗികളുടെ എണ്ണം 6000 മുകളിൽ. ഇടുക്കി ജില്ലയിൽ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഭവന സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ലൈഫ് പദ്ധതിക്കെതിരെ വലിയ തോതിൽ നുണപ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ഏലം ലേലത്തിൽ കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന് പരാതി. ഏലക്ക വില ഇടിക്കുന്നതിന് ലേല കേന്ദ്രങ്ങളും തമിഴ്നാട്ടിലെ ചില വ്യാപാരികളും ശ്രമിക്കുന്നതായും ആരോപണം. അയ്യപ്പൻകോവിൽ പത്തിചെയിൻ പ്രദേശത്തുള്ളവർക്ക് പട്ടയം നൽകാമെന്ന പേരിൽ കൈക്കൂലി വാങ്ങിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യണമെന്ന് കർഷകമോർച്ച. പണം നഷ്ടപ്പെട്ടവർക്ക് പട്ടയം നൽകാൻ തയ്യാറായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകൾ ഉപരോധിക്കുമെന്നും കർഷകമോർച്ച നേതാക്കൾ. ഇടുക്കിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. പുതിയതായി 151 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് പുതിയ രോഗികളുടെ എണ്ണം 6000 മുകളിലെത്തി. ജില്ലയിൽ പുതുതായി 151 പേർക്ക് കൂടി കോവിഡ് 19 സ്ഥിരീകരിച്ചു. പ്രതിദിന കണക്കിൽ ആദ്യമായാണ് ജില്ലയിൽ ഇത്രയുമധികം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 102 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് രോഗബാധയുണ്ടായത്. പീരുമേട് പഞ്ചായത്തിലെ ജീവനക്കാരൻ ഉൾപ്പെടെ 23 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. അടിമാലിയിൽ 9 പേർക്കും അയ്യപ്പൻകോവിൽ മേരികുളത്ത് ഒരു കുടുംബത്തിലെ 6 പേർക്കും ദേവികുളത്ത് 5 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. കാഞ്ചിയാറിൽ ഒരു കുടുംബത്തിലെ 4 പേർ ഉൾപ്പെടെ 9 പേർക്കും കുമാരമംഗലത്ത് 6 പേർക്കും തൊടുപുഴയിൽ 11 പേർക്കും രോഗബാധയുണ്ടായി. വണ്ടിപ്പെരിയാറിൽ 6 മൈൽ സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേർക്കുൾപ്പെടെ 8 പേർക്ക് കോവിഡ് ബാധിച്ചു. 60 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. നിലവിൽ 789 പേരാണ് ജില്ലയിൽ ചികിത്സയിൽ കഴിയുന്നത്. സംസ്ഥാനത്ത് പുതുതായി 6324 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ രോഗബാധിതർ, 883 പേർ. തിരുവനന്തപുരത്ത് 875 പേർക്കും മലപ്പുറത്ത് 763 പേർക്കും എറണാകുളത്ത് 590 പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചു. തൃശൂർ, ആലപ്പുഴ, കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ 400 മുകളിലെ ആളുകൾക്ക് രോഗബാധയുണ്ടായി. പാലക്കാട് 353, കോട്ടയം 341, കാസർഗോഡ് 300, പത്തനംതിട്ട 189, ഇടുക്കി 151, വയനാട് 106 എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിൽ ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ചവരിൽ 44 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 226 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 5321 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 628 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രോഗം സ്ഥിരീകരിച്ച ചികിത്സയിലായിരുന്ന 3168 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 45919 പേരാണ് രോഗം സ്ഥിരീകരിച്ച ഇനി ചികിത്സയിലുള്ളത്. 107850 പേർ ഇതുവരെ കോവിഡിൽ നിന്ന് മുക്തി നേടി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കോവിഡ് രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നു. 25 കേസുകളാണ് ഒറ്റ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് എല്ലാ ദിവസങ്ങളിലും കോവിഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഏറ്റവും അവസാനം 110 പേർക്ക് നടത്തിയ ആന്റിജൻ ടെസ്റ്റിൽ 16 പേർക്കാണ് കോവിഡ് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നടത്തിയ ടെസ്റ്റിൽ 9 പേർക്കും കോവിഡ് രോഗം സ്ഥിരീകരിച്ചിരുന്നു. കണ്ടെയ്ൻമെന്റ് സോണായ 9 വാർഡിൽ 13 പേർക്കും 6 വാർഡിൽ 6 പേർക്കും 3-2 വാർഡുകളിൽ 2 പേർക്ക് വീതവും 7 വാർഡിലും 5 വാർഡിലും ഓരോരുത്തർക്കും വീതവുമാണ് കോവിഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണിതെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളും ഗ്രാമപഞ്ചായത്ത് എടുക്കുന്ന തീരുമാനങ്ങളും പൊതുജനങ്ങൾ പൂർണ്ണമായി പാലിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വണ്ടിപ്പെരിയാർ ടൗൺ ഉൾപ്പെടുന്ന 7 വാർഡിലും 18 വാർഡിലുമുള്ള വ്യാപാരികൾ കോവിഡ് ടെസ്റ്റിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. ഇരട്ടയാർ ടൗൺ, 4 സെന്റ് കോളനി എന്നിവിടങ്ങളാണ് കണ്ടെയ്ൻമെന്റ് മൈക്രോ കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയത്. ഇരട്ടയാർ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് കോവിഡ് സ്ഥിരീകരിച്ചതോടെയാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് ഇരട്ടയാർ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് ഉറവിടമറിയാതെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 21 പേരും സെക്കൻഡറി സമ്പർക്കത്തിൽ 50 പേരെയും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. ഇതേ തുടർന്നാണ് കോവിഡ് 19 രോഗവ്യാപനം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 7 വാർഡ് ടൗൺ, സാംസ്കാരിക നിലയം മുതൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പ് വരെയുള്ള ഇരട്ടയാർ കട്ടപ്പന റോഡിന്റെ ഇരുവശവും 7 വാർഡിലെ ഇരട്ടയാർ ജംഗ്ഷൻ മുതൽ
ഗുരുചിത്ര ഹോസ്പിറ്റൽ വരെയുള്ള തുളസിപ്പാറ റോഡിന്റെ ഇരുവശവും എട്ടാം വാർഡിലെ 4 സെന്റ് കോളനിയും കണ്ടെയ്ൻമെന്റ് സോണായി വിജ്ഞാപനം ചെയ്ത ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. ഈ പ്രദേശങ്ങളിൽ കർശന ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. മെഡിക്കൽ സ്റ്റോർ, ആശുപത്രി എന്നിവയൊഴികെ ടൌണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടു. ലൈഫ് പദ്ധതിക്കെതിരെ വലിയ തോതിൽ നുണപ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങൾക്ക് ഗുണകരമാകുന്ന വികസന പദ്ധതികൾ ആരുടെയെങ്കിലും ആരോപണങ്ങൾ ഭയന്ന് സർക്കാർ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വാത്തിക്കുടി പഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഭവന സമുച്ചയത്തിന്റെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വീടില്ലാത്തവർക്ക് വാസസ്ഥലം ഒരുക്കി നൽകാനും മികച്ച ജീവിത സാഹചര്യം ഒരുക്കുവാനും സർക്കാർ നടത്തുന്നത് മികവുറ്റ പ്രവർത്തനമാണ്. എന്നാൽ ഇങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടാത്ത ചിലരുണ്ട്. അവർ ഇതിനെയെല്ലാം അപഹസിക്കാനും എങ്ങനെയൊക്കെ ഇതിനെ ഇടിച്ചു താഴ്ത്താൻ കഴിയുമെന്നും പരിശോധിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വീടില്ലാത്തവർക്ക് വാസസ്ഥലം ഒരുക്കി നൽകാനും മികച്ച ജീവിത സാഹചര്യം ഒരുക്കാനും സർക്കാർ നടത്തുന്ന പ്രവർത്തനമാണ്. എന്നാൽ ഇങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടാത്ത ചിലരുണ്ട്. അവരെ ഇതിനെല്ലാം അപഹസിക്കാനും എങ്ങനെയൊക്കെ ഇടിച്ചു താഴ്ത്താൻ കഴിയുമെന്ന പരിശോധനയിലുമാണ്. അതിനുവേണ്ടി യഥാർത്ഥ കണക്കുകൾ മറച്ചു വെക്കുന്നുണ്ട്. ലൈഫിനെതിരെ വൻതോതിലുള്ള നുണപ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വികസന പദ്ധതികൾ ആരുടെയെങ്കിലും ആരോപണങ്ങളിൽ ഭയന്ന് സർക്കാർ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ലൈഫ് പദ്ധതിക്കെതിരെ വലിയ നുണപ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയിരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വികസന പദ്ധതികൾ ആരുടെയെങ്കിലും ആരോപണങ്ങളിൽ ഭയന്ന് സർക്കാർ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാത്തിക്കുടി പഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഭവന സമുച്ചയത്തിന്റെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. സംസ്ഥാനത്തെ 29 ഭവന സമുച്ചയങ്ങളുടെ ഉദ്ഘാടനങ്ങളുടെ ഭാഗമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാത്തിക്കുടിയിലെ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി എ സി മൊയ്തീൻ, മന്ത്രി എം എം മണി എന്നിവർ യോഗത്തിൽ സന്ദേശം നൽകി. മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡ് അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ രാജു അധ്യക്ഷത വഹിച്ചു. എം എൽ എ റോഷി അഗസ്റ്റിൻ വീഡിയോ കോൺഫറൻസ് വഴി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ പി സുരേന്ദ്രൻ, സുനിത സജീവ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉന്മേഷ് കെ ജോസ്, ഷാജി ജോസഫ്, ദീപ, ഡെയ്സി, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, മറ്റ് പൊതുപ്രവർത്തകർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കട്ടപ്പന കാഞ്ചിയാർ പഞ്ചായത്തുകളിലെ ലൈഫ് സമുച്ചയങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിലെ പുളിയമലയിൽ രണ്ടാമത് ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചതായി നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. സംസ്ഥാനത്തെ 29 ലൈഫ് സമുച്ചയങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഓൺലൈനായാണ് നിർവഹിച്ചത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, കാഞ്ചിയാർ, വാത്തിക്കുടി എന്നിവിടങ്ങളിലാണ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നത്. കട്ടപ്പന നഗരസഭ കോൺഫറൻസ് ഹാളിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടന്ന ചടങ്ങിൽ നഗര സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു. കട്ടപ്പന വെള്ളയാംകുടിയിൽ നഗരസഭയുടെ കൈവശമുള്ള 50 സെന്റ് സ്ഥലത്ത് 44 കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന ഭവന സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും വെള്ളയാംകുടിയിലെ സമുച്ചയത്തിൽ താമസമൊരുക്കാൻ സാധിക്കാത്തതിനാൽ പുളിയൻമലയിൽ നഗരസഭയുടെ കൈവശമുള്ള 1 ഏക്കർ സ്ഥലം കൂടി ഭവന സമുച്ചയ നിർമ്മാണത്തിന് വിട്ടുകൊടുക്കാൻ കൌൺസിൽ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദത്തിനും വിജ്ഞാനത്തിനും മാനസിക ഉല്ലാസത്തിനുമുള്ള കേന്ദ്രങ്ങൾ, തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് ഭവന സമുച്ചയം. പ്രകൃതി വിഭവങ്ങൾ പരമാവധി കുറച്ച് പ്രീഫാബ് ടെക്നോളജിയാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. കട്ടപ്പന നഗരസഭയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ടെസി ജോർജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലീലാമ ഗോപിനാഥ്, ബെന്നി കല്ലൂപ്പുരയിടം, എമിലി ചാക്കോ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി ആർ സജി, മനോജം തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൌൺസിലർമാർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വെങ്ങാലൂർക്കടയിലുള്ള സ്ഥലത്താണ് ഭവന സമുച്ചയം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ ശശി ശിലാസ്ഥാപനം നിർവഹിച്ചു. ഭൂരഹിത ഭവനരഹിതരായ 44 പേർക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സിറിയക് തോമസ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആശ ആന്റണി,
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചിയാർ രാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ജോളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ഏലം ലേലത്തിൽ കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന പരാതി. സീസണിൽ ഏലക്കായുടെ വില ഇടിക്കുന്നതിന് ലേല കേന്ദ്രങ്ങളും തമിഴ്നാട്ടിലെ ചില വ്യാപാരികളും ശ്രമിക്കുന്നതായാണ് കേരളത്തിൽ നിന്നുള്ള വ്യാപാരികളുടെ പരാതി. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ലേലത്തിലാണ് മലയാളികളായ വ്യാപാരികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന പരാതി ഉയരുന്നത്. സ്പൈസസ് പാർക്കിൽ 60 സീറ്റുകളാണ് മുമ്പ് ലേലത്തിനായി ക്രമീകരിച്ചിരുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ കാരണം ഇത് 44 കുറച്ചു. ലേലത്തിൽ 25% സീറ്റുകൾ മലയാളികളായ വ്യാപാരികൾക്ക് നൽകണമെന്നാണ് ധാരണ. എന്നാൽ ഈ ധാരണ ലംഘിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാർക്ക് അവസരം നൽകിയപ്പോൾ കേരളത്തിൽ നിന്നുള്ള 10 വ്യാപാരികൾക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. തമിഴ്നാട്ടിൽ നടക്കുന്ന ലേലത്തിൽ കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾക്ക് പങ്കെടുക്കാൻ അനുവാദമില്ല. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യാപാരികൾക്ക് പുറ്റടിയിൽ നടക്കുന്ന ലേലത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇത് ഇരട്ടത്താപ്പാണെന്നും വ്യാപാരികൾക്ക് പരാതിയുണ്ട്. വാങ്ങുന്നവർക്ക് മാത്രമേ ഉള്ളൂ പങ്കെടുക്കാൻ പറ്റുള്ളൂ. തമിഴ്നാട്ടിലുള്ള അധികം വ്യാപാരികൾ പങ്കെടുത്തോണ്ടിരിക്കുക. നമ്മള് കുറെ നാളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിൽ പോകാൻ വേണ്ടി തമിഴ്നാട്ടിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. കേരളത്തിലും നമ്മളെ കച്ചവടക്കാരെ കേരളത്തിലുള്ള കച്ചവടക്കാരെ ഒഴിവാക്കാനുള്ള നീക്കമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സീറ്റ് വർദ്ധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ളവരെ ഒന്നും നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഓപ്ഷൻ നടക്കുമ്പോൾ തമിഴ്നാട്ടിൽ നടക്കുന്ന പോലെ ഇടക്കാലയിലെ കാര്യമായി കുറവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 300 കുറവുകയായിരുന്നു. നമ്മുടെ വ്യാപാരികൾ പങ്കെടുക്കുമ്പോൾ മാർക്കറ്റ് കൂടുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾ പങ്കെടുത്തില്ലെങ്കിൽ ഏലയ്ക്ക് വില ഇടിയുന്നതിന് കാരണമാകും. വടക്കേ ഇന്ത്യൻ ലോബികളും ചില ലേല കേന്ദ്രങ്ങളും ചേർന്നുകൊണ്ടാണ് ദീപാവലി മുന്നിൽ കണ്ടുകൊണ്ട് വിലയിടിക്കാൻ ശ്രമിക്കുന്നത്. സീസൺ സമയമായ ഇപ്പോഴും 1500 ശരാശരി വിലയായി കർഷകർക്ക് ലഭിക്കുന്നത്. അടിയന്തരമായി ജില്ലാ ഭരണകൂടം ഇടപെട്ട് ലേലത്തിലെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. അയ്യപ്പൻകോവിൽ 10 പ്രദേശത്തുള്ളവർക്ക് പട്ടയം നൽകാമെന്ന പേരിൽ കൈക്കൂലി വാങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യണമെന്ന് കർഷക മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി. അഴിമതിക്കാരെ അറസ്റ്റ് ചെയ്യണം. പണം നഷ്ടപ്പെട്ടവർക്ക് പട്ടയം നൽകാൻ തയ്യാറായില്ലെങ്കിൽ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസുകൾ ഉപരോധിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അയ്യപ്പൻകോവിലിൽ മാത്രമല്ല, പട്ടയം കൊടുത്ത എല്ലാ കർഷകരിൽ നിന്നും CPI വൻതോതിൽ പണം പിരിച്ചിട്ടുണ്ട്. കട്ടപ്പനയിൽ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാമെന്ന് പറഞ്ഞ് സ്വകാര്യ ഏജൻസികളെ കൊണ്ട് സർവേ നടത്തി. അവർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ വ്യാപാരികളിൽ നിന്ന് പിരിച്ചെടുത്തു. ഈ പണപ്പിരിവ് CPI ജില്ലാ നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന്റെ ഒത്താശയോടെയാണ് നടന്നിട്ടുള്ളതെന്നും കർഷക മോർച്ച ഭാരവാഹികൾ ആരോപിച്ചു. നൂറുകണക്കിന് കർഷകരിൽ നിന്ന് ഭരണക്കാർ CPI പണം കൈപ്പറ്റിക്കൊണ്ട് പട്ടയം കൊടുക്കാം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് കൊടുത്തിട്ടില്ല. നിലവിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുള്ളതും അന്വേഷണം നടക്കുന്നതുമാണ്. ഇവരെത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടക്കുന്നതിന് മുമ്പ് അഴിമതി നടത്തിയ ഈ നേതാക്കൾ രാജിവെച്ച് അന്വേഷണത്തിന് നേരിടണം എന്ന് കർഷക മോർച്ച ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഇവിടെ പണം കൊടുത്തിട്ടും പട്ടയം ലഭിക്കാതെ വന്നപ്പോഴാണ് ചില ആളുകൾ മുന്നോട്ട് വരികയും അവർക്ക് ഒരു സമരസമിതി തന്നെ രൂപീകരിക്കുകയും ആദ്യം പരാതി കൊടുത്തിട്ടുള്ളത് ക്രൈംബ്രാഞ്ചിനാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഇത്തരം വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉണ്ടായിട്ടും യഥാർത്ഥത്തിൽ നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നില്ല. CPI വകുപ്പിന് കീഴിൽ താൽക്കാലിക നിയമനങ്ങളിൽ അടക്കം നടത്തിയതിൽ നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് KN പ്രകാശ്, ജില്ലാ ജനറൽ സെക്രട്ടറി MN മോഹൻദാസ്, BJP ഇടുക്കി നിയോജകമണ്ഡലം പ്രസിഡന്റ് രതീഷ് വരകുമല, BJP കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജിമ്മിച്ചൻ ഇളന്തുരുത്തിയിൽ, അനിൽകുമാർ PS, ജിമോൻ ജോസഫ്, ഗോപിനാഥൻ, ചന്ദ്രശേഖരൻ വലരിമാക്കൽ എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ കർഷക വിരുദ്ധമായ 3 കൂടി പാസാക്കിയതോടെ കർഷകർക്ക് കേന്ദ്ര സർക്കാരിലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജോസ് വിഭാഗം കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ ബില്ലുകൾ സംബന്ധിച്ച ചർച്ചകൾ പോലും നടത്താൻ തയ്യാറാവാതെ ഭൂരിപക്ഷം ഉപയോഗിച്ച ഇരു സഭകളിലും പാസാക്കുകയാണുണ്ടായത്. രാജ്യത്തെ ഭൂരിഭാഗം വരുന്ന കർഷകരെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായിട്ട് പോലും സബ് കമ്മിറ്റികളുടെ മുൻപിലോ കർഷക സംഘടനകളുമായോ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാവാത്തതിന് പിന്നിൽ വൻകിട കുത്തകകളുടെ സ്വാധീനമാണ്. ടെലികോം, വിമാനത്താവളം പോലുള്ള മേഖലകളിലുണ്ടായ കടന്നുകയറ്റത്തിനു ശേഷം ഇന്ത്യ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാന കുത്തക കടന്നുകയറ്റത്തിന്റെ തുടക്കമാണ് കർഷക ബില്ലിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു. കരാർ കൃഷി എന്ന് പറയുന്നത് ലോക രാജ്യങ്ങളിൽ പരീക്ഷിച്ചതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ, ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളിൽ,
അങ്ങനെ വികസിത രാജ്യങ്ങളിലും അവികസിത രാജ്യങ്ങളിലും അവരെ പരീക്ഷിച്ച് പരാജയപ്പെട്ട അതാണ് കരാർ കൃഷി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോർപ്പറേറ്റുകൾ പറയുന്ന, വൻകിട കമ്പനികൾ പറയുന്ന അതേ നിരക്കിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ കരാറിലെങ്ങനെയായി കൃഷിക്കാർക്ക് ന്യായമായ വില ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ മാർക്കറ്റുകൾ ഇല്ലാതെയാകുന്നു. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ ഒരു മാർക്കറ്റിംഗ് ശൃംഖല നിലവിലുണ്ട്. കർഷകരും വ്യാപാരികളുമായി ഗവൺമെന്റ് അധീനതയിലുള്ള ഉൽപാദക കർഷക ഉൽപാദന മാർക്കറ്റ് കമ്മിറ്റികളാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. കേരള കോൺഗ്രസ് എം സംസ്ഥാന വ്യാപകമായി കർഷക ദ്രോഹ ബില്ലിനെതിരെ സമരം ശക്തമാക്കുന്നതിന്റെ തുടക്കമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക സംഭരണം, കാർഷികോൽപ്പന്ന വാണിജ്യ വിപണന ബിൽ, കർഷക കരാർ ബിൽ എന്നിവ കർഷകർക്ക് ഗുണകരമാകും എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. വൻകിട കുത്തകകൾ മുൻകൂർ പണം നൽകി കർഷകരുമായി കരാർ വയ്ക്കുന്നതിലൂടെ നാണ്യവിളകളുടെ വില നിശ്ചയിക്കുന്നതിനുള്ള അവകാശം കൂടി നേടിയെടുക്കുകയാണ്. നാണ്യവിളകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള താങ്ങുവില ഉൾപ്പെടെയുള്ള സംരക്ഷണങ്ങൾ ഇല്ലാതെയാവും. കർഷകന്റെ നട്ടലൊടിക്കുന്ന ബില്ലുകൾക്കെതിരെ നടത്തുന്ന കർഷക പ്രക്ഷോഭങ്ങളിൽ കേരള കോൺഗ്രസ് എം പങ്കാളികളാകും. കർഷകരുടെ നിലനിൽപ്പിനായി രാഷ്ട്രീയത്തിനതീതമായ ചെറുത്തുനിൽപ്പ് ആവശ്യമാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് എം തോമസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ജിൽസൺ വർക്കി, സൻസി മാത്യു, പാർട്ടി ഭാരവാഹികളായ സാബു മണിമലക്കുന്നേൽ, ജെയിംസ് പേണ്ടാനത്ത്, ജിൻസൺ പൌവത്ത്, അഡ്വക്കേറ്റ് ജോഷി മണിമല തുടങ്ങിയവർ സംസാരിച്ചു. അഴീക്കോടൻ രക്തസാക്ഷി ദിനം ജില്ലയിൽ സമുചിതമായി ആചരിച്ചു. എല്ലാ ഏരിയ കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചാണ് രക്തസാക്ഷിത്വ ദിനാചരണം നടത്തിയത്. കേരളത്തിൽ കോൺഗ്രസ് നടത്തുന്ന അക്രമങ്ങളെയും കോൺഗ്രസും BJPയും ചേർന്നുള്ള അട്ടിമറി ശ്രമങ്ങളെയും കൂട്ടായ്മയിൽ ചർച്ച ചെയ്തു. കോൺഗ്രസിന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയാണ് അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനത്തിൽ CPIMന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ ബഹുജന കൂട്ടായ്മ നടത്തിയത്. രാജാക്കാട്ടിൽ ജില്ലാ സെക്രട്ടറി KK ജയചന്ദ്രൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KS മോഹനൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടപ്പാക്കിയത് ഈ ഗവൺമെന്റ്, 57 ഗവൺമെന്റ് ചെറിയ കാലേ പ്രവർത്തിയുള്ളതാ അങ്ങനെ പറയാൻ കഴിയും. 5 വർഷം ഭരിക്കാനായിരുന്നില്ല, അതിനു മുമ്പ് പിരിച്ചുവിട്ടു, ജനാധിപത്യം വ്യക്തമായി പിരിച്ചുവിട്ടു. ചെറിയ കാലമേ ഭരിക്കാൻ പറ്റുള്ളൂ. ആ ചെറിയ കാലം കൊണ്ട് ഇന്ന് കാണുന്ന കേരളമാക്കി കേരളത്തെ മാറ്റി തീർക്കുന്ന അടിത്തറ ഇട്ടത് 57 ഗവൺമെന്റ് ആണ്. കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലാണ് ബഹുജന കൂട്ടായ്മ നടത്തിയത്. നേതാക്കളായ VR സജി, മാത്യു ജോർജ്, ടോമി ജോർജ്, KP സുമോത്, MC ബിജു, VV ജോസ്, KC ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് എന്നും അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PS രാജൻ പറഞ്ഞു. ഏലപ്പാറയിൽ സംഘടിപ്പിച്ച അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPM നേതാക്കളെ ഇല്ലാതെയാക്കാൻ കോൺഗ്രസ് ശ്രമം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് സിഖ് മതവിശ്വാസികളായ 100 കണക്കിന് ആളുകളെയാണ് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് കശാപ്പു ചെയ്തതെന്നും PS രാജൻ പറഞ്ഞു. K. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് അഴീക്കോടൻ രാഘവൻ കൊല ചെയ്യപ്പെടുന്നത്. CPM പാർട്ടിയുടെ നെടുന്തൂണായിരുന്നു അഴീക്കോടൻ രാഘവനെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് CPM ഏലപ്പാറ ഏരിയ കമ്മിറ്റിയാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ CPM ഏലപ്പാറ ലോക്കൽ സെക്രട്ടറി KP വിജയൻ അധ്യക്ഷത വഹിച്ചു. ചെമ്മണ്ണ ലോക്കൽ സെക്രട്ടറി R. രവികുമാർ, ആന്റപ്പനൻ ജേക്കബ്, C. സിൽവസ്റ്റർ, K. സുരേന്ദ്രൻ, മനു ആന്റണി, B. അനൂപ്, റഷീദ റഷീദ്, S. സദാശിവൻ, ബിന്ദു സജീവ്, KR പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാലങ്ങളായി തകർന്നുകിടക്കുന്ന കാഞ്ചിയാർ കോഴിമല, ഗോപിക്കട, പള്ളി സിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി തവണ നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും അധികാരികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. 100 കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കോഴിമല, ഗോപിക്കട, പള്ളി സിറ്റി മേഖല. കോഴിമല നിരപ്പിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. 100 മീറ്ററോളം ടാറിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും തുടർന്നുള്ള ഭാഗം പൂർണ്ണമായും ഗതാഗതയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്.
ഇതുമൂലം രോഗികളടക്കമുള്ളവർ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ആശുപത്രി രംഗമണി പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി എടുത്തോണ്ട് വേണം ഉള്ളിലോട്ട് കൊണ്ടു നടക്കാൻ ആരാവുന്ന കൊണ്ടു നടക്കാൻ ഇരിക്കുന്നു. മരുമാനം ഉണ്ടാവും, പണിയാൻ പോയില്ലെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കാൻ ഒക്കുവാര, വണ്ടിക്ക് ആർക്ക് കൊടുക്കാനുണ്ടോ, മരുന്ന് മേടിക്കാനോ, ആഹ പാഴ കറക്കത്തിന്റെ ഓർത്ത് കറക്കം. ആശുപത്രി ആവശ്യങ്ങൾക്കടക്കം ഓട്ടം വിളിച്ചാൽ ടാറിംഗ് തീരുന്ന ഭാഗം വരെ മാത്രമാണ് വാഹനങ്ങൾ എത്തുക. ദുർഘടമായ പാതയിലൂടെ ആളുകളെ ചുമന്നുകൊണ്ടാണ് വീടുകളിൽ എത്തിക്കുന്നത്. നടക്കത്തില്ല, വണ്ടിക്കാരി കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവിടും. അവിടെ കൊണ്ടുവിട്ടിട്ട് പിന്നെ അവിടുന്ന് ഒരു തരത്തിൽ എടുത്തു നടന്നും ഒക്കെ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോയി എത്തിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാ ഈ റോഡ് എങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ശരിയാക്കി. എംഎൽഎയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയും ഫണ്ടുകൾ റോഡ് നവീകരിക്കുന്നതിനായി അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് പല പ്രാവശ്യവും എംഎൽഎയുടെ എംപിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അടക്കമുള്ള എല്ലാ ഞങ്ങൾ മുട്ടി നോക്കിയതാണ്. പക്ഷെ ഇവര് ഇതെല്ലാം തരാതെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഴിഞ്ഞ വർഷം തൊട്ട് കാഞ്ഞാർ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് 500,000 രൂപ ഈ വഴിക്ക് വണ്ടി രണ്ടിടും ഒന്നിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ ആ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ, ഇനി ഫണ്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും അറിയത്തില്ല. അതുപോലെ തന്നെ ഒന്ന് സന്ധ്യയും വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വഴി കൂടെ നടക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ കാട്ടുപന്നിയുടെയും ആക്രമണവുമുണ്ട്. ജില്ലയിലെ ഒട്ടുമിക്ക റോഡുകളും നവീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ നിരവധി ആളുകൾ താമസിക്കുന്ന മേഖലയിലെ റോഡുകൾക്ക് ഇനിയും ശാപമോക്ഷമാകാത്തത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് പ്രദേശത്തെ ജനങ്ങൾ ഉയർത്തുന്നത്. വണ്ടൻമേട് കൊച്ചറപാലത്തിന് സമീപം കല്ലിങ്കൽ കിഴക്കേതിൽ ജോയിയുടെ വീടിന് മരങ്ങൾ ഭീഷണിയാകുന്നുവെന്ന് പരാതി. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ 10 മരങ്ങളാണ് വീടിന് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. 30 ഉയരത്തിലുള്ള മൺതിട്ടയ്ക്ക് മുകളിലാണ് മരങ്ങൾ നിൽക്കുന്നത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലയുമ്പോൾ മണ്ണിടിഞ്ഞു വീഴുന്നതും പതിവാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് മണ്ണും വലിയ ഉരുളൻകല്ലുകളും വീണ് ഇവരുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് പലതവണ സ്ഥലമുടമയോട് ആവശ്യപ്പെട്ടിട്ടും ഇയാൾ ഇതിന് തയ്യാറാകുന്നില്ലെന്നാണ് ജോയിയുടെ പരാതി. ഇതേ തുടർന്ന് പഞ്ചായത്തിലും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ 1.5 കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. 10 അകലത്തിൽ അയൽവാസിയുടെ മരം എപ്പോൾ വീഴും? ഈ പ്രളയ കാലഘട്ടങ്ങളിലും ഈ പിന്നെ മഴ കാലങ്ങളിലും എപ്പോൾ വീഴാവുന്ന പരുവത്തിൽ നിൽക്കുന്ന ഈ മരം വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും പരാതിപ്പെട്ടു. പഞ്ചായത്ത് ഓഫീസിൽ പരാതിപ്പെട്ടിട്ട് ഏതാണ്ട് 45 അതിൽ നിന്ന് ഓരോ ദിവസവും അവരോട് ചെന്ന് ചോദിക്കുമ്പോൾ അവരെ അതിന് വ്യക്തമായ മറുപടി തരാതെ അത് കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്നും പറയുന്നു ഇപ്പം വെട്ടിമാറ്റും പിന്നെ വെട്ടിമാറ്റും, എപ്പോൾ ഈ മരത്തിന് അടിയിൽ പെട്ടുപോകുമെന്ന് ഓർത്ത് ഭയന്ന് ഞങ്ങൾ ജീവിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതർ സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകിയതായാണ് വിവരം. മരം മുറിച്ചു മാറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തത് ഈ കുടുംബത്തെ ആശങ്കയിലാക്കുകയാണ്. കാഞ്ചിയാർ പാലാക്കടയിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും പ്രദേശത്ത് മോഷണ ശ്രമം നടന്നു. എ പി ജെ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട 40 കുടുംബങ്ങളാണ് കാഞ്ചിയാർ പാലാക്കട മേഖലയിൽ താമസിക്കുന്നത്. പ്രദേശത്ത് 5 തവണ മോഷണശ്രമം നടന്നിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ജോഷി കിഴക്കേപ്പറമ്പിൽ എന്നയാളുടെ വീട്ടിൽ മോഷണശ്രമം നടന്നു. ഇവർ വലിയ ശബ്ദം കേട്ട പുറത്തിറങ്ങിയപ്പോൾ കള്ളൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒറ്റയ്ക്കോ സംഘം ചേർന്നോ എത്തുന്ന ഇവർ ഏതു രീതിയിൽ ആക്രമിക്കുമെന്നറിയാതെ ഭീതിയോടെയാണ് ഇവിടെയുള്ളവർ കഴിയുന്നത്. മോഷണശ്രമം പെരുകി വരികയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഇയാൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചട്ടം മാറ്റി നോക്കിയപ്പം ഇവിടെ ഒരാൾ ആഗ്രഹിച്ചിട്ടാണ് ഇയാൾ നിൽക്കുന്നത് കണ്ടു. സമാന സാഹചര്യം തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ കാണാൻ സാധിച്ചു. അതും നമ്മുടെ വിറകുവരയുടെ പുറകില് ഇതുപോലെ ആൾ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള പല വീടുകളിലും ഇതുപോലെ തന്നെ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാതിലിയും ശക്തിയായിട്ട് മുട്ടുകയും വീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശക്തമായിട്ടുള്ള ഒരു നടപടി വേണമെന്ന് ആണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം. ഓരോ ദിവസം കഴിയുന്തോറും വളരെ ഭീതിയോടെയാണ് കുട്ടികളും സ്ത്രീജനങ്ങളും ഒക്കെ ഇവിടെ താമസിച്ചു പോകുന്നത്. ഇപ്പം എന്ത് ലക്ഷ്യത്തോടെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. പ്രദേശത്തുള്ള പല വീടുകളിലായി 1 5 തവണ മോഷണശ്രമം നടന്നിട്ടുണ്ട്. രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെയുള്ളവ നടത്തി കള്ളന്മാരുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കട്ടപ്പന നഗരസഭയുടെ വിവിധ മേഖലകളിൽ കോഴിയുടെ അവശിഷ്ടങ്ങൾ തള്ളുന്നതായി പരാതി. കട്ടപ്പനയ്ക്ക് സമീപം കൊച്ചുതവാള, എസ് എൻ ജംഗ്ഷൻ മേഖലകളിലാണ് അവശിഷ്ടങ്ങൾ തള്ളിയത്. രാത്രിയുടെ മറവിലാണ് കട്ടപ്പനയുടെ സമീപ പ്രദേശങ്ങളിൽ കോഴിക്കടകളിൽ നിന്നും അവശിഷ്ടങ്ങൾ തള്ളുന്നത്. റോഡ് സൈഡിൽ ഇവ കിടന്ന ദുർഗന്ധം വമിച്ച ഈച്ച ശല്യവും വർദ്ധിച്ചു.
ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കൊണ്ട് മലയോടെ കൊണ്ട് മറക്കും. ഏട്ടനകത്ത് എന്റെ കാണാനാകും മണ്ണെടുത്തിട്ട്. പൊതുവായി തെരിഞ്ഞ പ്രദേശമാണ് ഇവിടെ. ഇവിടെ നിന്ന് കുടിവെള്ളം 10-25 വീട്ടുകാരും മലയിലുള്ള ചുറ്റുവട്ടത്തുള്ള 10-25 വീട്ടുകാരും ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൻ്റെ അടുത്താണ് ഇതുപോലെ കോഴി വേസ്റ്റ് കൊണ്ടുവന്ന സാമൂഹ്യ ദ്രോഹികൾ കൊണ്ടുവന്നിട്ടായിരിക്കുന്നത്. ഇത് ഒരു മാസക്കാലം പഴക്കമുള്ള വേസ്റ്റ് വരെ ഇതിനകത്തുണ്ട്. അവർക്ക് പറ്റത്തില്ലെങ്കിൽ ഈ പറമ്പിലെവിടെയാണ് ഞങ്ങൾ തന്നെ അതിന് അവസരം ഉണ്ടാക്കിയാൽ. ഇതുപോലെ ഞങ്ങളൊരു കർഷകരും ഇത്രയും അസുഖം ബാധിച്ച പ്രായമുള്ള ജനങ്ങളായി ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാരും കൊച്ചു കുഞ്ഞുങ്ങളും അടങ്ങി തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. കൃഷിക്കാർ തന്നെ താമസിക്കുന്ന ഒരു മേഖലയിൽ ഇതുപോലുള്ള സാമൂഹ്യ ദ്രോഹങ്ങൾ ചെയ്യുന്നവർക്ക് ശക്തമായ നടപടി മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അതുപോലുള്ള അധികാരികൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊച്ചുതോവാള എസ് എൻ ജംഗ്ഷൻ മേഖലകളിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം എത്തി സ്ഥലത്ത് പരിശോധന നടത്തുകയും ശുചീകരണ തൊഴിലാളികളുടെ സഹായത്തോടെ ഇവ മറവു ചെയ്യുകയും ചെയ്തു. ഇത്തരം സാമൂഹ്യ വിരുദ്ധ ശക്തികൾ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ മനഃപൂർവ്വം നിക്ഷേപിക്കുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്ദേശിക്കുന്നത്. കടപ്പന നഗരസഭയ്ക്ക് സമ്പൂർണ്ണ ശുചിത്വ പദവി ലഭിച്ചതിനെ തുടർന്ന് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതായി. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനായി രാത്രികാലങ്ങളിൽ ആരോഗ്യ വിഭാഗം പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയുടെ കർഷക സ്നേഹം കാപട്യമെന്ന് തെളിഞ്ഞതായി ആദിവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ മനോജ്. കേരള കോൺഗ്രസ് നടത്തുന്ന സത്യാഗ്രഹത്തിന്റെ 31-ാം ദിവസത്തെ സമരം ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവകക്ഷിയോഗ തീരുമാനങ്ങൾ ഇതുവരെ നടപ്പാക്കാത്തതിലൂടെ ഇടതുമുന്നണി സർക്കാരിന്റെ കർഷക സ്നേഹം കാപട്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് കേരള ആദിവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മനോജ് പറഞ്ഞു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിനിടയിൽ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സർവകക്ഷിയോഗ തീരുമാനങ്ങൾ നടപ്പാക്കാനോ സർക്കാരിന് കഴിയുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടുക്കി ജില്ലയിലുള്ള 3 MLA ഇടുക്കി MLA ഉൾപ്പെടെയുള്ള ആള് അപ്പുറം നിൽക്കുന്നു. കർഷക സ്നേഹം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കോട്ടയത്ത് നിന്ന് വരുന്നു, പാലായിൽ നിന്ന് വരുന്നു, വൈകുന്നേരം വരുന്ന തിരിച്ചു പോകുന്നു. അദ്ദേഹത്തിന് ഇടുക്കിയിലെ കർഷകരെ കുറിച്ച് അദ്ദേഹം വേദനയില്ല, വേദനയില്ല. പക്ഷേ ഇടുക്കിയിൽ അധിവസിക്കുന്ന ഇടുക്കിയിലെ കർഷകരോട് ഇന്നും UDF ആണ് പ്രത്യേകത കാണിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇടുക്കിയിലെ കർഷകർക്കും വ്യാപാരി സുഹൃത്തുക്കൾക്കും അടക്കം ഈ ജില്ലയിലുണ്ടാകുന്ന ഈ 64 ഭൂമിക്കൊപ്പം ഭേദഗതി ചെയ്തില്ലെങ്കിൽ. കേരള കോൺഗ്രസ് മുരിക്കാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് തോമസ് പുളിമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം നോബിൾ ജോസഫ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം അനീഷ് നെല്ലിപ്പുഴ കുന്നേൽ, സണ്ണി തെങ്കുംപള്ളിൽ, ചാർലി പടിയറ, റെജി വാളിപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. കുമളി പഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മുഖ്യപങ്ക് വഹിക്കുന്ന ക്ലീൻ കുമളി ഗ്രീൻ കുമളി സൊസൈറ്റി 11-ാം വയസ്സിലേക്ക്. സൊസൈറ്റിയുടെ 8-ാമത് പൊതുയോഗം പ്രിയദർശിനി ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുരേഷ ഉദ്ഘാടനം ചെയ്തു. കുമളി ഗ്രാമപഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ നടന്ന സൊസൈറ്റിയുടെ 8-ാമത് പൊതുയോഗത്തിൽ വൈസ് പ്രസിഡന്റ് സൺസി മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുരേഷ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗ്രീൻ കുമളി ക്ലീൻ കുമളി സൊസൈറ്റി പൊതുയോഗം കൂടുന്നത്. സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ മാലിന്യ ശേഖരണവും മാലിന്യ സംസ്കരണവും നടത്തുന്നു. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമായി 27 തൊഴിലാളികൾ പ്ലാന്റിലും DTPC കീഴിൽ നിരത്തുകൾ വൃത്തിയാക്കുന്നതിന് 15 തൊഴിലാളികൾ ചേർന്ന സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യ പ്ലാന്റിൽ നിർമ്മിക്കുന്ന ജൈവവളം ബ്രാൻഡ് ചെയ്ത് വിപണനം ചെയ്യുന്നതിന് സർക്കാർ അനുമതിക്കായി ശ്രമങ്ങൾ നടന്നുവരുന്നു. ബ്രാൻഡ് ആക്കിക്കൊണ്ട് ബിസിനസ് രീതിയിൽ തന്നെ എല്ലാ മറ്റുള്ള പഞ്ചായത്തുകൾ കൂടെ കൊടുക്കാവുന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽപ്പെടുത്തി ജൈവവള വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് നടക്കുന്നത്. പിന്നീട് ചെയ്യാനുള്ളത് അജൈവ മാലിന്യമാണ്. അജൈവ മാലിന്യം പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഏതാണ്ട് 5,000 കിലോയിൽ കൂടുതൽ ഷ്രെഡിങ്ങിന് വേണ്ടി നമ്മളിപ്പോൾ തന്നെ PWD കൊടുത്തു കഴിഞ്ഞു. പിന്നെയുള്ളത് ഈ ജൈവ പ്ലാസ്റ്റിക് കഴിഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് മറ്റ് ആക്രി സാധനങ്ങൾ, അതിൽ നമുക്ക് ഇവിടെ നമ്മുടെ കുമളി പ്രദേശത്ത് നമുക്ക് കാര്യമായിട്ട് വില നമുക്ക് കിട്ടുന്നില്ലാത്തതുകൊണ്ട് തന്നെ ക്ലീൻ കേരള കമ്പനിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റ് വെച്ച് നമ്മുടെ സാധനങ്ങൾ ക്ലീൻ കേരളയിലേക്ക് അയക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി നമ്മൾ നടന്നു വരികയാണ്. മാലിന്യ ശേഖരണം എല്ലാ വാർഡുകളിലും നടത്തുന്നതിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനയും രൂപീകരിച്ചു. സേന വഴി സ്വാപ് ഷോപ്പ്, ശബരിമല സീസണിൽ ഗ്രീൻ കൗണ്ടർ, പാത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്ന യൂണിറ്റ് തുടങ്ങിയവയുമുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി കെ സെൻകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ MB ശശികുമാർ, സൊസൈറ്റി അസിസ്റ്റന്റ് മാനേജർ സുബി സെബാസ്റ്റ്യൻ, സൂപ്പർവൈസർ ജെയ്സൺ മാത്യു തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
എഞ്ചിൻ മാറ്റിയതുമായി ബന്ധപ്പെട്ട് വിവാദമായ കുമളി പഞ്ചായത്തിലെ ആംബുലൻസിന് രണ്ടര വർഷത്തിന് ശേഷം മോചനം. നീണ്ട നിയമ പോരാട്ടത്തിന് ഒടുവിൽ പഞ്ചായത്തിന് വാഹനം വിട്ടു നൽകുവാൻ പീരുമേട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. വാഹന കമ്പനിയുടെ പിഴവ് മൂലമാണ് എഞ്ചിൻ നമ്പറിൽ മാറ്റം വന്നതെന്ന് വ്യക്തമായതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. 2014 കുമളി ഗ്രാമപഞ്ചായത്ത് ആംബുലൻസ് വാങ്ങുന്നത്. ആംബുലൻസ് മെഡിക്കൽ ഓഫീസർക്ക് നൽകുകയും ഉടമസ്ഥത പഞ്ചായത്ത് സെക്രട്ടറിക്കും നിയന്ത്രണം മെഡിക്കൽ ഓഫീസർക്കുമാക്കി. 2017 മണ്ഡലകാലത്ത് അപകടത്തിൽപ്പെട്ട തീർത്ഥാടകരുമായി പോകവേ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച അപകടമുണ്ടായി. തുടർന്ന് പണികൾക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പിന്റെ മുൻപിൽ ഹാജരാക്കിയപ്പോഴാണ് എഞ്ചിൻ നമ്പരിൽ തിരുത്തൽ കണ്ടെത്തുന്നത്. ഇതോടെ വിവാദങ്ങൾക്കും തുടക്കമായി. ഇതോടെ പ്രതിപക്ഷം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സമരവുമായി രംഗത്തു വന്നു. പഞ്ചായത്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിനെ സമീപിക്കുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ 2018 തൊണ്ടിമുതലായ ആംബുലൻസ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കിടന്ന തുരുമ്പെടുത്ത് നശിക്കാതെ ആംബുലൻസ് വിട്ടു നൽകണമെന്ന ആവശ്യവുമായി പഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊൽക്കത്തയിൽ സമാനമായ എഞ്ചിൻ നമ്പരിൽ വാഹനമുണ്ടെന്നും കമ്പനിയുടെ പിഴവ് മൂലമാണ് നമ്പർ മാറിയത് എന്നും കണ്ടെത്തി. അതോടെ പേപ്പറുകൾ ശരിയാക്കി വാഹനം പഞ്ചായത്തിന് വിട്ടുകൊടുക്കുവാൻ ഹൈക്കോടതി ഉത്തരവായി. ഹൈക്കോടതിയിൽ സമീപിച്ചു. ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് നേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കൽക്കട്ടയിലെ പോലീസ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അന്വേഷണം നടത്തി. ആ സമയത്ത് നടത്തിയ പരിശോധനയിൽ ഇത് എഞ്ചിൻ മോഷണമല്ല, എന്നാൽ എഞ്ചിനകത്ത് മാനുഫാക്ചറിംഗ് ഡിഫക്റ്റാണെന്ന് കണ്ടെത്തുകയും. മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇതേ എഞ്ചിനിൽ തന്നെ വേറെ എഞ്ചിൻ കൽക്കട്ടയിൽ മറ്റൊരു വണ്ടിക്ക് ഓടുന്നുണ്ടായിരുന്നു. അതാണ് അപകടം. അപ്പോൾ അതിനെ പേരെ സംബന്ധിച്ച് പരിഹരിക്കാൻ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ ഉത്തരവിട്ട് ആർ ടി ഒ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഹൈക്കോടതിയിൽ നിർദ്ദേശം നൽകി. അപ്പോൾ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതരെ പിന്നെ പരിശോധിച്ച് ബോധ്യപ്പെട്ടു. അത് ക്ലിയർ ചെയ്താണ് വണ്ടി കൊണ്ടുപോകുന്നത്. കുമളി ഗ്രാമപഞ്ചായത്ത് പീരുമേട് കോടതിയെ സമീപിച്ച് ആംബുലൻസ് പുറത്തിറക്കാൻ ഉത്തരവ് നേടിയെടുക്കുകയായിരുന്നു. രണ്ടര വർഷത്തോളമായി പോലീസ് കസ്റ്റഡിയിൽ കിടന്ന വാഹനം ഇന്ന് രാവിലെ കുമളി പോലീസ് സ്റ്റേഷനിൽ നിന്നും പഞ്ചായത്തിന് കൈമാറി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് റെഡ് ക്രോസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി മാസ്കുകളും സോപ്പുകളും വിതരണം ചെയ്തു. 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. അവിടെ നമുക്ക് താലൂക്ക് ആശുപത്രിയിലേക്ക് വരുവാനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് വരുവാനോ ഒന്നും ആളുകൾക്ക് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ വാർഡുകളിൽ തന്നെയുള്ള നിങ്ങൾ തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പല വാർഡുകളിലെയും കൂടുതൽ ആശാ വർക്കേഴ്സിനെ ഞാൻ പലപ്പോൾ വിളിക്കാറുണ്ട്. വിളിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഓരോരുത്തരെ പറ്റിയും വളരെ കൃത്യമായ ഒരു സ്ഥിതിവിവര കണക്ക് നമുക്ക് തരാനായിട്ട് അവർക്ക് കഴിയുന്നു എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് കൃത്യമായി അവർ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുവാൻ കഴിയുന്നത്. ഒന്നിച്ചു മറികടക്കാം കോവിഡ് 19 എന്ന സന്ദേശം പങ്കുവച്ച റെഡ് ക്രോസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആരംകോ ഇന്ത്യ ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് റെഡ് സന്താൾ സോപ്പുകളും മാസ്കുകളും വിതരണം ചെയ്തത്. കട്ടപ്പന താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിതരണ ചടങ്ങിൽ RMO ഡോക്ടർ അഭിലാഷ് പുരുഷോത്തമൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ PM ഫ്രാൻസിസ് തുടങ്ങിയവരും പങ്കെടുത്തു. കൊന്നത്തടി പാറത്തോട്ടിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്റ്റേറ്റ് ബാങ്കിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. SBT റീജിയണൽ മാനേജർ മാർട്ടിൻ ജോസ് നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM ജോസ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ഏക ദേശസാൽകൃത ബാങ്കാണ് പാറത്തോട SBI. 37 വർഷക്കാലമായി പാറത്തോട്ടിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ബാങ്ക് മാനേജർ റെജി PSന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ SBI റീജിയണൽ മാനേജർ മാർട്ടിൻ ജോസ് നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM ജോസ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം മുരളി നെല്ലിക്കുന്നുംപുറത്ത്, SBI ഓഫീസേഴ്സ് അസോസിയേഷൻ റീജിയണൽ സെക്രട്ടറി അജയൻ, സ്റ്റാഫ് യൂണിയൻ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രതീഷ്, റീജിയണൽ സെക്രട്ടറി ജോഷി P ജോർജ്, ജോസ്ന മേരി ജോൺ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. നന്മ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കലാരാജൻ അനുസ്മരണവും സാംസ്കാരിക സമ്മേളനവും പാറത്തോട് സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ം
നന്മ കലാസാഹിത്യവേദിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും മികച്ച കലാകാരനും അംബേദ്കർ അവാർഡ് ജേതാവും സംഗീത സംവിധായകനുമായ കലാരാജൻ വേർപിരിഞ്ഞിട്ട 3 വർഷം പിന്നിടുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിനും അദ്ദേഹത്തോടുള്ള ആദരസൂചകവുമായാണ് കലാരാജൻ അനുസ്മരണവും സാംസ്കാരിക സമ്മേളനവും നടത്തപ്പെടുന്നത്. ഇടുക്കിയിലെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട കലാരാജൻ നിർമ്മിച്ച കുടിയേറ്റം എന്ന ഹോം സിനിമ ഏറെ ശ്രദ്ധേയമായിരുന്നു. അനുസ്മരണ യോഗത്തിൽ നന്മ കലാസാഹിത്യവേദി പ്രസിഡന്റ് മാത്യൂസ് കമ്പളികണ്ഠം അധ്യക്ഷത വഹിച്ചു. നന്മ കലാസാഹിത്യവേദി ട്രഷറർ ജോർജ് അമ്പഴം സ്വാഗതം ആശംസിച്ചു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ജോസ് അനുസ്മരണവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് അംഗം മുരളി നെല്ലിക്കുന്നും പുറത്ത് വി എം സുബ്രഹ്മണ്യൻ, ബേബി ജോർജ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. മാത്യൂസ് കമ്പളികണ്ഠം, കെ കെ ഷാജി, ജോർജ് അമ്പഴം, കെ യു ജോസ്, എം ജെ ഡേവിസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഹിന്ദു സമൂഹത്തിൽ പ്രാകൃതമായി നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കാലോചിതമായി പരിഷ്കരിക്കേണ്ടത് അനിവാര്യതയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗം സ്വാമി ദേവചൈതന്യ പറഞ്ഞു. വട്ടവടയിൽ ഹരിജൻ കോളനി നിവാസികളുടെ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലങ്ങളായി CPIM ഭരിക്കുന്ന വട്ടവട ഗ്രാമപഞ്ചായത്തിൽ ജാതിയുടെ മറവിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവരുടെ മുടിവെട്ടുന്നില്ലെന്ന സാഹചര്യത്തെ പ്രോത്സാഹിപ്പിച്ച് ഭരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഈ സാഹചര്യത്തെ മാനസിക പരിവർത്തനത്തിലൂടെ മാറ്റം വരുത്തുന്നതിനു പകരം താൽക്കാലികമായി അവർക്ക് മറ്റൊരു പൊതു ബാർബർ ഷോപ്പ് തുടങ്ങി ഈ ദുരാചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഹൈന്ദവ ഏകീകരണത്തിന് ജാതിരഹിത ഹൈന്ദവ കൂട്ടായ്മ സംഘടിപ്പിച്ച ഹൈന്ദവ ഏകതയുടെ പ്രസക്തി ബോധ്യപ്പെടുത്തുമെന്നും സ്വാമി കൂട്ടിച്ചേർത്തു. 2 ദിവസമായി വട്ടവടയിൽ നടന്ന കോളനി സമ്പർക്കത്തിൽ സേവാഭാരതി ജില്ലാ സംഘടനാ സെക്രട്ടറി TR രാമചന്ദ്രൻ, സേവാഭാരതി പ്രചാരക് രാധാകൃഷ്ണൻ മാസ്റ്റർ, യുവമോർച്ച ജില്ലാ സെക്രട്ടറി അനന്തു R തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ചിയർ കിഴക്കേ മാട്ടുകെട്ട കൽത്തൊട്ടി റോഡിന് ശാപമോശമില്ല. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡാണ് കാഞ്ചിയാർ കിഴക്കേ മാട്ടുകെട്ട മുതൽ കൽത്തൊട്ടി വരെയുള്ള ഭാഗം. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമാണ് ഇത്തരത്തിൽ പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴികൂടിയാണിത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണന ഒഴിവാക്കി എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന റോഡാണ്. വർഷങ്ങളായി ഇത് തകർന്നു കിടക്കുകയാണ്. ഇതിന്റെ ഒരു പുനരുദ്ധാരണം, റീടാറിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി കാഞ്ചിയ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. കേരള കോൺഗ്രസും നാളെ കട്ടപ്പന ഭൂപതിവ് ഓഫീസിലേക്ക് നടത്താനിരുന്ന കർഷക മാർച്ച് September 30 മാറ്റിവെച്ചു. കർഷകദ്രോഹ ബില്ലിനെതിരെ കർഷക സംഘടനകൾ ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് കർഷക മാർച്ച് മാറ്റിവെച്ചതെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കിച്ചിറ എന്നിവർ അറിയിച്ചു. ഇനി നേർക്കാഴ്ചയിലേക്ക്. നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ KG's ജ്വല്ലറി കോട്ടയം കട. തൊടുപുഴ ആലക്കോട് പഞ്ചായത്തിലെ അഞ്ചിരി കുറിച്ചി പാടശേഖരങ്ങളിലെ നെൽകൃഷി കനത്ത മഴയിൽ വ്യാപകമായി നശിച്ചു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ സബ്സിഡി തുക ഉപയോഗിച്ച് കൃഷി ഇറക്കിയ കർഷകരെയാണ് ഇത്തവണ കാലാവസ്ഥ ചതിച്ചത്. നേർക്കാഴ്ചയിലേക്ക്. പതിവായി നെൽകൃഷി ചെയ്തു വരുന്ന അഞ്ചേരി പാടശേഖരത്ത് ഇത്തവണ 70 കർഷകരാണ് 100 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് കൃഷി ഇറക്കിയിരുന്നത്. കുറിച്ചി പാടശേഖരത്ത 45 കർഷകർ 50 ഏക്കറോളം വരുന്ന സ്ഥലത്തും നെൽകൃഷി ചെയ്തിരുന്നു. കൂടുതൽ കർഷകരും വായ്പയെടുത്തും സ്വർണം പണയം വെച്ചുമാണ് കൃഷി ഇറക്കിയത്. ഇവരുടെ സ്വപ്നങ്ങളെല്ലാം ഇത്തവണ വെള്ളത്തിലായി. വിളഞ്ഞു പാകമായി കൊയ്യാറായ നെല്ലാണ് കാറ്റിലും മഴയിലും വീണ് നശിച്ചത്. വേനലായാലും മഴക്കാലമായാലും കൃഷിക്കാരന് മാത്രമേ എല്ലാത്തിനും നഷ്ടം വരാറുള്ളൂ. അതനുസരിച്ച് ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട സർക്കാർ കർഷകർക്ക് ഊന്നൽ നൽകി കർഷകരെ രക്ഷിക്കുവാൻ താല്പര്യപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഞങ്ങൾ കൂടുതലും കുടുംബശ്രീകളിൽ നിന്ന് പോലെയുള്ള ആൾക്കാരെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം സർക്കാർ നേരിട്ട് കാണുന്നില്ല. കോവിഡ് മൂലം നെല്ല് കൊയ്യുന്നതിനായി തമിഴ്നാട്ടിൽ നിന്ന് കൊയ്ത്തന്ത്രം എത്തിക്കാൻ കഴിയാത്തതും ഇത്തവണ തിരിച്ചടിയായി. തമിഴ്നാട്ടിൽ നിന്നും യന്ത്രവുമായി തൊഴിലാളികൾ എത്തിയാലും
ഇവർ ക്വാറന്റൈനിൽ പോകേണ്ടി വരുമെന്നതിനാലാണ് ഇവരുടെ വരവ് നിലച്ചത്. ഇതുകൂടാതെ തൊഴിലാളികളുടെ ക്ഷാമവും പ്രതിസന്ധി സൃഷ്ടിച്ചു. മുഴുവൻ പാടശേഖരത്തിലും വെള്ളം കയറിയും നെൽക്കതിരുകൾ മറിഞ്ഞുമാണ് കൃഷി പൂർണ്ണമായും നശിച്ചത്. അതായത് 60 ഏക്കറോളം കൃഷിയുണ്ട് ഇവിടെ. 65 കൃഷിക്കാർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് നാശത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. ഇപ്പോഴത്തെ ഈ വെള്ളവും ഞങ്ങൾ രണ്ട് കൃഷിയും ചെയ്തുകൊണ്ടിരുന്നതുമാണ്. വെള്ളം കയറി മിക്കവാറും പോകുന്ന മട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും വണ്ടി കിട്ടിയിട്ടില്ല കൊയ്യാനുള്ളത്. അങ്ങനെ ഞങ്ങളങ്ങനെ ഒരു സങ്കട അവസ്ഥയിൽ നിൽക്കുകയാണ്. നെൽകൃഷി വിള ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നഷ്ടപരിഹാരം എന്ന് ലഭിക്കുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. കൃഷിവകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിച്ചത് പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെജിസ് ജ്വല്ലറി കോട്ടയം കട. ഇനി കമ്പോളം. കമ്പോളം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെജിസ് ജ്വല്ലറി കോട്ടയം കട. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന കാറോം പ്രോസസിംഗ് ആൻഡ് മാർക്കറ്റിംഗ് ഏലക്കലവിവരം. ആകെലോട്ട് 260, വിൽപ്പനയ്ക്കുന്നത് 78,617, വിൽപ്പന നടന്നത് 76,041, കൂടിയ വില 1,992, ശരാശരി വില 1,543. കട്ടപ്പനക്കമ്പോളം കുരുമുളക് കിലോഗ്രാമിന് 330, ഏലം കൂടിയത് 1,700, ഏലം ശരാശരി 1,550, കാപ്പിപ്പരിപ്പ് 127, ഗ്രാമ്പു 500, കൊക്കോ 30, റബ്ബർ 132. സ്വർണ്ണവെള്ളി വിപണി, സ്വർണ്ണം ഗ്രാമിന് 4,590, വെള്ളി 60. കമ്പോളം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കെജിസ് ജ്വല്ലറി കോട്ടയം കട. 69 ഇയേഴ്സ് ഓഫ് സർവീസ്. പ്രധാന വാർത്തകൾ വീണ്ടും. HCN പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡിസൈനിംഗിന്റെ പ്രൗഢി ഗായത്രി ഡിസൈൻസ്. ലേഡീസ് വെയർ, ജെന്റ്സ് വെയർ ആൻഡ് കിഡ്സ് വെയർ ഇൻ ഓൾ കാറ്റഗറീസ്. ഗായത്രി ഡിസൈൻസ് വെഡിംഗ് സെന്റർ, കട്ടപ്പന, തൊടുപുഴ. ഇടുക്കിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. പുതിയതായി 151 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് പുതിയ രോഗികളുടെ എണ്ണം 6,000 മുകളിൽ. ഇടുക്കി ജില്ലയിൽ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഭവന സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ലൈഫ് പദ്ധതിക്കെതിരെ വലിയ തോതിൽ നുണപ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ഏലം ലേലത്തിൽ കേരളത്തിൽ നിന്നുള്ള വ്യാപാരികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന് പരാതി. ഏലക്ക വിലയിടിക്കുന്നതിന് ലേല കേന്ദ്രങ്ങളും തമിഴ്നാട്ടിലെ ചില വ്യാപാരികളും ശ്രമിക്കുന്നതായും ആരോപണം. അയ്യപ്പൻകോവിൽ പത്തിചെയിൻ പ്രദേശത്തുള്ളവർക്ക് പട്ടയം നൽകാമെന്ന പേരിൽ കൈക്കൂലി വാങ്ങിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യണമെന്ന് കർഷക മോർച്ച. പണം നഷ്ടപ്പെട്ടവർക്ക് പട്ടയം നൽകാൻ തയ്യാറായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകൾ ഉപരോധിക്കുമെന്നും കർഷക മോർച്ച നേതാക്കൾ. വാർത്തകൾ കഴിഞ്ഞു, നമസ്കാരം.